हरे कृष्ण माता जी। हरे कृष्ण। हरे कृष्ण माता जी। हरे कृष्णा माता जी। हरे कृष्ण। ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण। ഗുരുവായൂർ ആൾക്കാർ പോണ്ടല്ലോ, ഉം. അവരുടെ അടുത്ത് ഈ കുളത്തിന്റെ വടക്ക് ഭാഗത്ത് നാരായണാലയുണ്ട്. ആഞ്ഞം നമ്പൂതിരിപ്പാട് ഉണ്ടാക്കിയ ട്രസ്റ്റ് ആണത്. ഭഗവാൻ പ്രത്യക്ഷമായിരുന്നു ആഞ്ഞത്തിന്. അവിടെ പൂന്താനം പൂജിച്ച വിഗ്രഹം അവിടെ ഉണ്ട്. അത് പറഞ്ഞു കൊടുക്കണം അവർക്ക് പോയി എന്നിട്ട് അവിടെ എന്തെങ്കിലും പിന്നെ അന്നദാനത്തിന് എന്തെങ്കിലും അതെ കൊടുക്കാനൊക്കെ പറയണം. അവിടെ എല്ലാ ദിവസവും പാവപ്പെട്ടവർക്ക് അന്നദാനം കൊടുക്കുന്നുണ്ട് അവിടെ വെച്ചിട്ട്. മണിഭൂഷണ മാതാജി പോകുന്നുണ്ട്. മണിഭൂഷണ മാതാജി അവിടത്തെ കാര്യമാണല്ലോ, അപ്പൊ എല്ലാം അറിയായിരിക്കും. മാതാജി തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ എപ്പോഴും ഇവിടെ പോകുന്ന ഗുരുവായൂർ പോകുന്നതാണ്. ശരി ശരി, അറിയാം. ഹരേ കൃഷ്ണ. വാസുദേവായ ഓം ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സപദാന്തികം. വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനി നാമിനെ നമാചാര്യ പാദായ നിധായകൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണെ നമോ. വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. വേദാന്ത ഗോവിന്ദമന്ത് ഇസ്കോൺ മംഗളൂരിന്റെ ലെവൽ 3 ഭക്തി രസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏതാ? ഭക്തിയുടെ സേവനം. എന്താണ് അതിന്റെ ഹെഡിങ്? എന്താണ്? ഭക്തി സേവനം എങ്ങനെ നിർവഹിക്കാം, നിർവഹിക്കണം എന്നാണ് അല്ലെ? ഭക്തിയുടെ സേവനം എങ്ങനെ നിർവഹിക്കണം എന്നുള്ളതാണ് പഠിച്ചുകൊണ്ടിരിക്കുക. അതില് എത്ര ഭക്തിയുടെ സേവനത്തിൽ എത്ര കാര്യങ്ങളെ ഘടകങ്ങളെ കുറിച്ച് പറയുന്നു? മൊത്തം 64. അതില് ആദ്യത്തെ 20 ഏതാന്നാ പറയുന്നത്? പ്രാഥമികമായ അനുഷ്ഠാനങ്ങൾ, അനുഷ്ഠാന തത്വങ്ങൾ. അടുത്ത് അധികമായ അതില് 5 എന്താ പറയുന്നത്? 10 പ്രവൃത്തി. 5 44 5 ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലെ? ഈ 39 ഏത് പേര് വിളിക്കുന്നു? സാധന ഉണർത്താനുള്ള അനുഷ്ഠാന തത്വങ്ങൾ. പ്രാഥമികമായത് 20 2 തരമുണ്ട്. ഏതൊക്കെയാണ്? പ്രവൃത്തി 10. കൃഷ്ണ 10 പ്രവൃത്തി. പ്രവൃത്തി എന്താണ്?
പ്രവൃത്തി ആദ്യമായി 5 ഗുരുവുമായി ബന്ധപ്പെട്ടു. പ്രവൃത്തിയുടെ പിന്നെ മീനിങ് എന്തായിട്ടാ വരുന്നത്? പ്രവൃത്തി എന്ന് പറഞ്ഞാൽ നിശ്ചയമായും ചെയ്യേണ്ടത്. നിശ്ചയമായിട്ടും അനുഷ്ഠിക്കേണ്ടത് അല്ലെ? കാര്യങ്ങളാണ്, അനുഷ്ഠാനങ്ങളാണ്. നിവൃത്തി എന്ന് വെച്ചാല് ഒഴിവാക്കേണ്ടത്. പാടില്ല. ആദ്യത്തെ 5 10 ആദ്യത്തെ 5 ആരെ കുറിച്ചാണ്? ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഗുരുവുമായി ബന്ധപ്പെട്ടത്. ആചാര്യന്മാരെ അടുത്ത 5 ഭഗവാനുമായി ബന്ധപ്പെട്ടത്. ബന്ധപ്പെട്ട്. അപ്പൊ ആദ്യത്തെ 5 3 വളരെ പ്രധാനപ്പെട്ടതാ അല്ലെ? ഏതൊക്കെയാണ് ആ 3? ഗുരുവിനെ തിരഞ്ഞെടുക്കുന്നത്, പിന്നെ ഏതാണ്? ഗുരുവിന്റെ അനുസരിക്കുക, നിർദ്ദേശങ്ങൾ അനുസരിക്കുക, പഠിക്കുന്നത്. ഗുരുവിന് നമുക്ക് തികഞ്ഞ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ആത്മീയാചാര്യന്റെ ആജ്ഞകൾ അനുസരിക്കുക. പിന്നെ വരുന്നത് ആജ്ഞാചാര്യന്റെ നിയന്ത്രണത്തിൽ മഹാന്മാരായ ഗുരുക്കളുടെ കാലടികൾ പിന്തുടരുക, ഗുരുവിൽ നിന്ന് ഭക്തിയുടെ ഉപദേശങ്ങൾ തേടൽ അല്ലെ? അതാണ് ആദ്യത്തെ 5. പിന്നെ ഭഗവാന്റെ 5 കാര്യങ്ങള്, പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ട 10 കാര്യങ്ങൾ. നിവൃത്തി അല്ലെ? നിവൃത്തി, പ്രവൃത്തി. ആണ് രണ്ടും കേട്ടോ. ബായല്ല പ്രവൃത്തി. അപ്പൊ മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ 44 മറ്റും ഉണ്ട് അല്ലേ? അപ്പൊ ആ കാര്യങ്ങളായിരിക്കണം ഇവിടെ 44 ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് നമുക്ക് വായിച്ച് പറഞ്ഞു പോകാം. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ: വൈഷ്ണവന്റെ ലക്ഷണമായ തിലകം അണിയണം. ഇങ്ങനെ തിലകം അണിയുമ്പോൾ ശരീരത്തിൽ ഹരേ കൃഷ്ണ എന്ന് എഴുതുന്നതും നല്ലത് തന്നെ. പ്രതിഷ്ഠാമൂർത്തിക്കും ആത്മീയാചാര്യനും അർപ്പിച്ച പൂക്കളും മാലകളും ശരീരത്തിൽ അണിയുകയും ശിരസിൽ ചൂടുകയും വേണം. 4. പ്രതിഷ്ഠാമൂർത്തിയുടെ മുമ്പിൽ നൃത്തം വെക്കാൻ പഠിക്കണം. 5. പറഞ്ഞിട്ട് അടുത്ത. അപ്പൊ വൈഷ്ണവന്റെ ലക്ഷണമാണ് ഈ തിലകം. ഇപ്പൊ ഞാൻ ചാർത്തിയിരിക്കുന്ന തിലകമാണ് ശരിക്കും എല്ലാവരും ചാർത്തേണ്ടത്. അപ്പൊ ഒരു വിഷ്ണുവിന്റെ ഭക്തൻ എന്ന് പറയുമ്പോ ഈ തരത്തിലുള്ള തിലകമാണ് ചാർത്തേണ്ടത്. നമ്മൾ എളുപ്പത്തിന് ചിലപ്പോ ഏതാണ് ഇങ്ങനെ ഒന്ന് വയ്ക്കും, അല്ലെങ്കിൽ ഇങ്ങനെ വരയ്ക്കും അല്ലേ? അപ്പൊ ഇങ്ങനെ വരയ്ക്കാനും ഇങ്ങനെ തൊടാനും അല്ല ഉദ്ദേശിക്കുന്നത്. ഇത് ഭഗവാന്റെ 2 പാദങ്ങളാണ് ഈ 2 വരകൾ എന്ന് പറയുന്നത്. അതേപോലെ ഈ താഴെ ഇവിടെ വെച്ചേക്കണല്ലേ മൂക്കിന്റെ അവിടെ, അത് തുളസീതളമാണ്. അപ്പൊ അത് ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അത് നമ്മൾ ചാർത്തുന്നത്, തിലകം. അപ്പൊ ഭഗവാന്റെ ഏതാണ്? ഭഗവാന് നമ്മൾ നെറ്റിയിലും അതേപോലെ തന്നെ ശരീരത്തിന്റെ മറ്റ് 11 ഭാഗങ്ങളിലും കൂടെ നമ്മൾ ചാർത്തും. ഇതേപോലെ നമ്മൾ ചാർത്തണമെന്നാണ്. അപ്പൊ ഇത് ചാർത്താനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല. നമ്മൾ കുറച്ച് ചന്ദനം, നമ്മൾ ഗോപി ചന്ദനമാണ് ഇടുക. ഗോപി ചന്ദനം എന്ന് പറഞ്ഞ് നമ്മൾ കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ശകലം ഇതിവിടെ നമ്മൾ ഇട്ടിട്ട് വെള്ളം ഇങ്ങനെ ആക്കിയിട്ട് ഇതാണ് ഈ വിരൽ വെച്ചിട്ട് നമ്മളിങ്ങനെ എന്ത് ചെയ്യുക? മോതിര വിരൽ വെച്ച് ഇങ്ങനെ നമ്മൾ കുഴയ്ക്കുക. കുഴച്ചിട്ട് എന്താണ്? അതൊരു പേസ്റ്റ് രൂപത്തിൽ, ഒരുപാട് കൂടുതലും അല്ല കുറവുമല്ല, പേസ്റ്റ് രൂപത്തിൽ. അപ്പൊ നമ്മളിങ്ങനെ വിരൽ അമർത്തുക. കാണാമല്ലോ അല്ലേ? അപ്പൊ ഇങ്ങനെ വിരൽ അമർത്തി ഇങ്ങനെ എടുക്കുമ്പോ നടുക്ക് കാണത്തില്ല. 2 സൈഡില് വിരലിന്റെ 2 സൈഡില് ഇവിടെ ചന്ദനം കാണും. അത് നമ്മള് ഇങ്ങനെ നല്ല പ്രസ് ചെയ്ത് ഇട്ടിട്ട് വേണമെങ്കിൽ ചെറുവിരൽ ഒന്ന് നനച്ചിട്ട് നടുക്ക് ഇങ്ങനെ ഒന്നാക്കിയാൽ മതി. അപ്പൊ 2 കാലിങ്ങനെ വരും. മനസ്സിലായല്ലേ? അപ്പൊ അങ്ങനെ രാവിലെ എല്ലാം ഇടുമ്പോ അങ്ങനെ ഞാൻ ഇടുന്നത്. ഞങ്ങളൊക്കെ അങ്ങനെ ഇടുന്നത്. പിന്നെ ഇതിൽ കയറുമ്പോ അല്ലാതെ ഇച്ചിരി വൃത്തിയായിട്ട് ഇടുന്നേ ഉള്ളു. ഇത് നല്ല എളുപ്പമാണ്. അപ്പൊ ഇങ്ങനെ ആക്കിയിട്ട് ഇതാക്കിയിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് ഇങ്ങനെ ആക്കുക. എന്നിട്ട് ഇങ്ങനെ തൊടുക. അപ്പൊ താഴെ ഇങ്ങനെ ഒരു വളവ് വരും. എന്നിട്ട് കുറച്ചുകൂടി ചന്ദനം എടുത്ത് ഇങ്ങനെ ആക്കുക. നമ്മള് മൂക്കിന്റെ ഒരു 1/4 ഭാഗം ഇത് വരണമെന്നാണ് പറയുന്നത്. അതുപോലെ പിന്നെ അതിന് മന്ത്രമുണ്ട് അല്ലെ? ഓം കേശവായ നമഃ എന്ന് പറഞ്ഞാൽ അവിടെ ഇടുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മള് പൊക്കിളിന്റെ മേളില് ഇങ്ങനെ ഇടും. അവിടെ എന്താണ്? ഓം നാരായണായ നമഃ. പിന്നെ നമ്മൾ ചെസ്റ്റിൽ ഇടും. ഓം മാധവായ നമഃ ഇവിടെ ഇടും. ഇവിടെ ഇടും. അപ്പൊ അത് ഗോവിന്ദായ നമഃ. പിന്നെ നമ്മുടെ ഏതാണ്? വയറിന്റെ റൈറ്റ് സൈഡിൽ ഇടും.
അപ്പൊ അത് നമ്മളപ്പോ ഇടത് ഈ വിരലുണ്ട് മോതിര വിരല് തന്നെ അത് വെച്ചിട്ട് ഇടും. അവിടെ വിഷ്ണുവേ നമഃ. എന്നിട്ട് നമ്മൾ കണ്ട് ഇവിടെ ഈ എൽബോയുടെ മേളിലായിട്ട് ഇവിടെ ആയിട്ട് നമ്മൾ ബ്ലൗസൊക്കെ നിൽക്കുന്നില്ലേ അവിടെ ആയിട്ട്. അപ്പൊ അവിടെ ഏതാണ് ഇടുന്നത്? ഓം മധുസൂദനായ നമഃ. പിന്നെ ഇവിടെ ഇടും ഷോൾഡറിന്റെ ഇവിടെ ആയിട്ട്. ഷോൾഡറിലല്ല, ഷോൾഡറിന്റെ താഴെയായിട്ട്, ഇച്ചിരി താഴെയായിട്ട്. അപ്പൊ അവിടെ ഇടുമ്പോൾ ഏതാണ് ഓം ത്രിവിക്രമായ നമഃ. അതേപോലെ വയറിന്റെ ഇടതുവശത്തും അതുപോലെ ഇടും. അപ്പൊ അവിടെ ഓം വാമനായ നമഃ. പിന്നെ അതേപോലെ ഇടത് കയ്യില് ഇവിടെ ഈ ഭാഗത്തായിട്ട് എന്നുവെച്ചാൽ എൽബോയുടെ കുറച്ച് മേളിലായിട്ട് അവിടെ ഇടും. അപ്പൊ അവിടെ ഏതാണ് ഓം ശ്രീധരായ നമഃ. എന്നിട്ട് ഇവിടെ ഷോൾഡർ ബോണിന്റെ താഴെയായിട്ട് അവിടെ എന്താണ് പറയുന്നത്? ഓം ഋഷികേശായ നമഃ. ഋഷികേശ. എന്നിട്ട് ഇവിടെ കഴുത്തിന്റെ ബാക്കിൽ ഇടുമ്പോഴാണ് പത്മനാഭായ നമഃ. വയറിന്റെ ഓപ്പോസിറ്റ് ബാക്കിൽ ഇടുമ്പം ദാമോദരായ. അപ്പൊ ഇത്രയും 12 ഇടത്ത് നമ്മൾ ഇങ്ങനെ ഇടും അല്ലെ. അപ്പൊ അത് നമ്മൾ ഭഗവാനെ അവിടെ നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലെ മൃദുലമായിട്ടുള്ള ഭഗവാന് നമ്മളെ ശരീരത്തിൽ ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള സ്ഥലങ്ങളിൽ സ്ഥാപിക്കുകയാണ്. അപ്പൊ നമ്മളെ ഭഗവാന് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ 12 സ്ഥലത്ത് സ്ഥാപിച്ചിരിക്കും. അപ്പൊ എപ്പോഴും ഭഗവാന്റെ പ്രൊട്ടക്ഷൻ നമുക്ക് കാണുന്നതാണ്. പിന്നെ ഇത് കാണുന്ന മറ്റുള്ളവർക്കും ഇതൊരു വൈഷ്ണവനാണ് എന്നുള്ളത് മനസ്സിലാകും. അതേപോലെ തന്നെ വൈഷ്ണവ തിലകമൊക്കെ ഉണ്ടെങ്കിൽ യമരാജന്റെ കിങ്കരന്മാരും നമ്മൾ തൊടാൻ വരത്തില്ല എന്നാണ്. അതിനാണ് നമ്മൾ തുളസിമാലയും ഇതൊക്കെ ഇടുന്നത്. തുളസിമാലയും ഈ വൈഷ്ണവ ചന്ദനവും ഉണ്ടെങ്കിൽ പിന്നെ ഇത് മറ്റുള്ളവർ കാണുമ്പോൾ അവർക്ക് ഒരു പ്രചോദനം വരും ഇതിടാനായിട്ട്. അങ്ങനെ കൂടുതൽ പേര് വൈഷ്ണവ മതത്തിലോട്ട് വരും എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് ഈ തിലകം ചാർത്തുന്നതിന്റെ ഉദ്ദേശം. അപ്പൊ നമ്മള് ഇപ്പൊ എന്തായാലും ചന്ദനം എടുത്ത് ഇവിടെ ഇങ്ങനെ വരയ്ക്കുന്നതിന് പകരം അത് ഇങ്ങോട്ടാക്കി വരച്ചാൽ മതി അല്ലെ. പിന്നെ തുളസി ദേവി ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തയാണ് അല്ലെ. എന്താണ് തുളസി ഭഗവാന്റെ ഹരകൃഷ്ണ മാതാജി ഭഗവാന്റെ പ്രധാനപ്പെട്ട 12 നാമങ്ങളാണ് അതല്ലേ? അതെ, അതിനൊരു ശ്ലോകമുണ്ട് വൈഷ്ണവഗീതങ്ങളില്. അതിനൊരു ശ്ലോകമായിട്ടും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ പേര് പറഞ്ഞ ഓം പറഞ്ഞു ഓം കേശവായ അങ്ങനെ പറഞ്ഞിട്ടാലും എല്ലാരും അണിയാൻ നോക്കുക. അപ്പൊ പക്ഷെ നമ്മൾ അത്രയും യമനിയമങ്ങളും ഒക്കെ പാലിക്കുന്നവരായിരിക്കണം എന്നുള്ളതുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. കഴിക്കാൻ പാടില്ലല്ലോ മാതാജി എപ്പോഴും. അതെ. അപ്പൊ നമ്മള് അതൊക്കെ നോക്കേണ്ടി വരും. അപ്പൊ ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞു മാതാജി തിലകം തൊടാറുമ്പോ ഇത് പറയാറൊക്കെ ഉണ്ട് ഡെയിലി മന്ത്രം ജപിച്ചിരുന്നു. പക്ഷെ ഇതുപോലെ ഇടുന്നില്ല എന്ന് മാത്രം നെറ്റിയില്. സാധാരണ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല മാതാജി, ഇടണം. ഹരേ കൃഷ്ണ. അപ്പൊ വൈഷ്ണവന്റെ ശരീരം തിലകം തുടങ്ങിയവ കൊണ്ട് അണിഞ്ഞിരിക്കുന്നത് കാണുന്ന നിമിഷത്തിൽ തന്നെ കൃഷ്ണനെ കുറിച്ച് ഓർമ്മ വരണം എന്നതാണ് ഇതിന്റെ പിന്നില് വേറൊരാശയം. മനസ്സിലായില്ല? അപ്പൊ നമ്മളിത് കാണുമ്പോൾ നമ്മൾ കൃഷ്ണന്റെ ഭക്തനാണ് എന്ന് മനസ്സിലാകുമ്പോ കൃഷ്ണനെ കുറിച്ച് നമ്മൾ ഓർക്കണം. ഇങ്ങനെ തിലകം അണിയുമ്പോൾ ശരീരത്തിൽ ഹരേ കൃഷ്ണ എന്ന് എഴുതുന്നത് നല്ലതാണ്. അപ്പൊ എല്ലാവരും എഴുതി വെക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ. അത് നമ്മൾ ചന്ദനം കൊണ്ട് ഹരേ കൃഷ്ണ എന്ന് എഴുതിയാല് മതി. അല്ലാതെ നമ്മൾ സ്ഥിരമായിട്ട് കുത്തിയൊന്നും വെക്കണ്ട. അല്ലാതെ തന്നെ നമ്മൾ ചന്ദനം കൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലേ. പ്രതിഷ്ഠാമൂർത്തിക്കും ആത്മീയ ആചാര്യന് സമർപ്പിച്ച പൂക്കളും മാലകളും ശരീരത്തിൽ അണിയുകയും ശിരസിൽ ചൂടുകയും വേണം. അത് നമ്മൾ ചെയ്യാറുണ്ടല്ലേ. നമ്മൾ മാല ഇടാറില്ല അല്ല സാധാരണ. പക്ഷെ വൈഷ്ണവര് മാല ഇടും. നമ്മള് രാധാ ഗോവിന്ദനെയൊക്കെ ചാർത്തിയ മാല കിട്ടിയാല് അത് നമ്മള് സ്ത്രീകള് തലയിൽ വയ്ക്കും, പുരുഷന്മാര് കഴുത്തിലിടും. പിന്നെ പ്രതിഷ്ഠാമൂർത്തിയുടെ മുമ്പിൽ നൃത്തം വയ്ക്കാനും പഠിക്കണം. കാരണം നമ്മൾ ചൈതന്യ മഹാപ്രഭുവിന്റെ ഒക്കെ കണ്ട് പിന്നെ ഏതാണ് രാധാകൃഷ്ണ ലീലകളിലെല്ലാം ഡാൻസ് ആണ് അല്ലെ, കൂടുതൽ ഡാൻസ് ആണ് അല്ലെ. അപ്പൊ അത് കാരണം നമ്മള് ഏതാണ് ഡാൻസ് ചെയ്യുന്ന ഒരു രീതി നമ്മൾ സാധാരണ ചെയ്യുന്ന ഡാൻസ് അല്ല, ഒരു പ്രത്യേക രീതിക്കാണ്. 2-3 സ്റ്റെപ്പ് മുന്നോട്ട് വരിക, പുറകിലോട്ട് പോവുക, സൈഡിലോട്ട് പോവുക, അങ്ങനെ
പരസ്പരം നമ്മൾ ആർക്കും ഇതാണ് ഇടിയും തൊഴിയും ഒന്നും വരാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ആ തരത്തിലാണ് നമ്മൾ നൃത്തം വയ്ക്കുന്നത്. അതൊരു എക്സർസൈസും കൂടെയാണ് അല്ലേ? ചെറിയ അപ്പൊ ഒരു എക്സർസൈസും കൂടെയാണ്. അപ്പൊ സാധാരണ ഉള്ള നമ്മള് ക്ലാസിക്കൽ ഡാൻസോ അല്ലെങ്കിൽ എന്താ ഡപ്പ ഡാൻസ് എന്താന്നാ പറയുന്നത്, ഡിസ്കോ ഡാൻസ്, ഡിസ്കോ ഡാൻസ്. അതേപോലുള്ള ഡാൻസുകളൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്. ആ ഇതാകാതെ എന്ന് കാണുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് നമ്മൾ ആ ഡാൻസ് ചെയ്യേണ്ടത്. അപ്പൊ ഇത് ഹരേ കൃഷ്ണ മാതാജി, രാവിലെ ആ തുളസി ആരതിക്ക് അവിടെ കാണാമല്ലത് കാണുന്നത് നൃത്തം ചെയ്യുന്നു. തുളസി ആരതിക്കെന്നല്ല, ആദ്യത്തെ ഗുരു ആരതി ചെയ്യുമ്പോഴും ഗുരു പ്രണാമം ചൊല്ലി ചെയ്യുമ്പോഴും എല്ലാവരും ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ചെണ്ടയും കരതാളവും മൃദംഗവും എല്ലാം മൃദംഗവും കരതാളവും വെച്ചിട്ട് ഡാൻസ് ചെയ്യാറുണ്ട്. ചെറിയ രീതിക്ക് അവര് മൂവ്മെന്റ് ഉണ്ട്. തുളസി ആരതിക്കും ഉണ്ട്, നരസിംഹ ആരതിക്ക് എല്ലാവരും ഇരിക്കും. അപ്പൊ അതേപോലെയെങ്കിലും നമ്മൾ ചെയ്യണം. അല്ലാതെ ഇങ്ങനെ പിന്നെ 2 വരിയായിട്ട് മുന്നോട്ട് വരിക, പുറകിലോട്ട് പോവുക, അങ്ങനെയൊക്കെ ഉള്ളത്. വൈഷ്ണവ ആചാരങ്ങൾ എന്ന് പറഞ്ഞതില് ഇതെല്ലാം ക്ലാസ് എടുത്തിട്ടുണ്ട്. ഇത് വായിച്ചോളൂ. പ്രതിഷ്ഠാമൂർത്തിയുടെയും ആചാര്യന്റെയും മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യണം. 6 കൃഷ്ണക്ഷേത്രങ്ങൾ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. 7 വിഗ്രഹം തെരുവീതിയിലൂടെ എഴുന്നള്ളിച്ചു പോകുമ്പോൾ ആ എഴുന്നള്ളത്തിൽ പങ്കുചേരണം. 8 ഭക്തൻ എന്നും 1-2 തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കണം. അപ്പൊ നമുക്ക് 2 പ്രാവശ്യമൊന്നും പറ്റിയില്ലെങ്കിൽ 1 പ്രാവശ്യം അല്ലെങ്കിൽ ആഴ്ചയിൽ ഇടയ്ക്കിടയ്ക്കെങ്കിലും പോവുക. അപ്പൊ ഇത് ഏതാണ് പിന്നെ ഇപ്പൊ ബ്രഹ്മചാരികളൊക്കെ ആണെങ്കിൽ സ്ഥിരമായിട്ട് രാവിലെയും വൈകിട്ടും ഒക്കെ പോകും അല്ലെ? കൃത്യമായിട്ട് ബ്രഹ്മചാരികളും സന്യാസികളും ഒക്കെ ചെയ്യും. നമ്മൾ ഗൃഹസ്ഥരാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത്രയൊന്നും നടന്നെന്ന് വരത്തില്ല. എന്നാലും ഭഗവാനെ മറക്കാതിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഇടയ്ക്ക് പോയി വിഗ്രഹത്തിന് നമ്മൾ പൂജകൾ ചെയ്യുകയോ അല്ലെങ്കിൽ തൊഴുകയോ ഒക്കെ വേണം. നമ്മളിപ്പോ ആരതി ചെയ്യുന്നത് കൊണ്ട്, മംഗളാരതി കാണുന്നത് കൊണ്ട് സൗകര്യമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ പോയാലും മതി. എല്ലാ ദിവസവും മംഗളാരതി കണ്ടാലും മതി. വിഗ്രഹം തെരുവീതിയിലൂടെ എഴുന്നള്ളിച്ച് പോകുമ്പോൾ എഴുന്നള്ളത്തിൽ പങ്കെടുക്കുക. ക്ഷേത്രങ്ങൾ കാണുമ്പോൾ നമ്മൾ ബഹുമാനിക്കുക. എഴുന്നേറ്റ് നിൽക്കുക എന്ന് വെച്ചാൽ നമ്മൾ ഭഗവാനെ കണ്ടു, അപ്പൊ ബഹുമാനം പ്രകടിപ്പിക്കുക. പിന്നെ ഏതാണ് പ്രതിഷ്ഠാമൂർത്തിയുടെയും ആചാര്യന്റെയും മുന്നിൽ സാഷ്ടാംഗ പ്രണാമം. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന അംഗ പ്രണാമം ചെയ്യല്ലേ? സ്ത്രീകളും പുരുഷന്മാര് സാഷ്ടാംഗം ദണ്ഡവത് നമസ്കാരം ചെയ്യും. എന്ന് വെച്ചാൽ ഒരു വടി പോലെ വീണ് ചെയ്യുന്നതിനെയാണ് ദണ്ഡ് അല്ലെ, വടി. അതേപോലെ ദണ്ഡവത് പ്രണാമം ചെയ്യും. ബാക്കി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഇത് നമുക്ക് ഓർത്ത് വെക്കാനുള്ളതാ കാര്യങ്ങളാണ്. അപ്പൊ ആദ്യം നമുക്ക് ചർച്ച ചെയ്യാനൊന്നുമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുറഞ്ഞത് 3 തവണ ക്ഷേത്രത്തെ പ്രദക്ഷിണം ചെയ്യണം. ഗോസ്വാമിമാർ ക്ഷേത്രം മാത്രമല്ല ഗോവർദ്ധന ഗിരിയെയും പ്രദക്ഷിണം ചെയ്യും. വൃന്ദാവന പ്രദേശം മുഴുവനും പ്രദക്ഷിണം ചെയ്യുന്നത് നല്ലതാണ്. അപ്പൊ കിലോമീറ്ററും ഒക്കെ ഉള്ള പ്രദേശമാണ് വൃന്ദാവനവും ഗോവർദ്ധനവും ഒക്കെ അല്ലെ? അപ്പൊ അതെല്ലാം പരിക്രമം ചെയ്യുന്നത് നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോ 3 പ്രാവശ്യം ക്ഷേത്രത്തിന് വലം വെക്കണമെന്നാണ്. 3 പ്രാവശ്യം ചെയ്യണം എന്നുള്ളതാണ്. അടുത്ത് വായിച്ചോളൂ. ചിട്ടയനുസരിച്ച് വേണം ക്ഷേത്രാരാധന നടത്താൻ. ആരതി ഒഴിയുക, നൈവേദ്യം അർപ്പിക്കുക, വിഗ്രഹത്തെ അലങ്കരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇതിൽപ്പെടുന്നു. വിഗ്രഹത്തിന് വ്യക്തിപരമായി സേവനം ചെയ്യണ്ട പാടണം. അപ്പൊ ഇവിടെ വ്യക്തിപരമായിട്ട് സേവനം എന്ന് വെച്ചാൽ നമ്മൾ ക്ഷേത്രത്തിൽ അവിടെ നമുക്ക് പൂജാരി കാണും അല്ലെ? അപ്പൊ നമുക്ക് അതിനാവശ്യമുള്ള സാധനങ്ങൾ കൊണ്ടുകൊടുക്കാം. ധൂപം, അതേപോലെ തന്നെ പൂവ് അല്ലെ? അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടുകൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ക്ഷേത്രത്തിൽ ഒരു ചിട്ട ഉണ്ടായിരിക്കും. അപ്പൊ നമ്മളിപ്പോ മംഗളാരതി കാണുന്നവർക്ക് അറിയാം, അതെല്ലാം ഒരു ചിട്ട അനുസരിച്ചാണ് അവിടെ ചെയ്യുന്നത് അല്ലെ? അപ്പൊ അതിൽ ആരതി ഒഴിയുക, നിവേദ്യം അർപ്പിക്കുക, അലങ്കരിക്കുക എന്നുള്ള കാര്യങ്ങൾ. നമ്മൾ മംഗളാരതി ആയതുകൊണ്ടാണ് വലിയ അലങ്കാരം കാണാത്തത്. അത് കഴിഞ്ഞിട്ട് 7 മണിക്ക് ദർശനാരതിയുണ്ട്. അപ്പോഴാണ് ഭഗവാനെ രാധാറാണിയൊക്കെ നല്ലതായിട്ട് ഒരുക്കി എന്നത്. അപ്പൊ 7 മണിക്ക് ദർശനാരതി. അത് നമ്മൾ
പറ്റുമെങ്കിൽ അത് കാണുക. അപ്പോഴാണ് നല്ലതായിട്ട് ഒരുക്കി വെച്ചേക്കുന്നത്. അതേപോലെ 7 മണി അത് കഴിയുമ്പോഴാണ് ഗുരുപൂജയുണ്ട്. ശീലപ്രഭുപാദരെയൊക്കെ പൂജിക്കുന്നത് അത് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഇതാണ് നമ്മൾ പ്രണാമ മന്ത്രങ്ങളും ശ്ലോകങ്ങളും അല്ലെ കീർത്തനങ്ങളും ഒക്കെ പാടാനായിട്ട് പഠിക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഈ വൈഷ്ണവ ഗീതങ്ങളിലെ ബുക്കുകളിലുള്ള ശ്ലോകങ്ങളെല്ലാം പ്രണാമ മന്ത്രങ്ങളും കീർത്തനങ്ങളും ഒക്കെ പഠിച്ചു വെക്കണം. പിന്നെ ഏതാണ് സങ്കീർത്തനം ചെയ്യണം. അതായത് കൂട്ടായിട്ടുള്ള നാമജപവും ഒക്കെയാണ് സങ്കീർത്തനം എന്ന് പറയുന്നത് അല്ലെ. കീർത്തനവും നാമജപവും ഒക്കെയാണ് സങ്കീർത്തനം. അത് നമ്മള് റോഡുകളിലും തെരുവുകളിലും അല്ലെ പിന്നെ ക്ഷേത്രത്തിലും ഒക്കെ ചെയ്യുന്നതാണ് സങ്കീർത്തനം. ഇതിന്റെ ആളാരാണ്? ചൈതന്യ മഹാപ്രഭു അല്ലെ. സങ്കീർത്തന പ്രസ്ഥാനം കൊണ്ടുവന്നത് ആരാണ്? ചൈതന്യ മഹാപ്രഭുവാണ്. അപ്പോ കലിയുഗത്തിലെ യജ്ഞമാണ് ഈ നാമജപവും അത് കൂട്ടായിട്ട് ചെയ്യുമ്പോൾ സങ്കീർത്തനം. അപ്പൊ ഒറ്റയ്ക്ക് ജപിക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് ഏതാണ്? സങ്കീർത്തനം ചെയ്യുന്നതാണ് നല്ലത്, കൂട്ടായിട്ട് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഒറ്റയ്ക്കാണെങ്കിൽ ജപിക്കണം. പിന്നെ പ്രാർത്ഥിക്കണം, പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ ചൊല്ലണം, പ്രണാമ മന്ത്രങ്ങൾ ചൊല്ലണം, മഹാപ്രസാദം ഭുജിക്കണം, മൂർത്തിക്ക് സമർപ്പിച്ച ഭക്ഷ്യവസ്തുക്കൾ അതേ തളികയിൽ നിന്നെടുത്ത് ഭക്ഷിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പം ഭഗവാന് പ്രത്യേകം പാത്രങ്ങളാണ് നമ്മൾ വെക്കുക അല്ലെ. അതിൽ നമ്മളെടുത്ത് കഴിക്കാറില്ല. നമ്മൾ വീട്ടിൽ വെക്കുന്നത്, ഭഗവാന് വെക്കുന്നത് നമ്മൾ വേറെ പാത്രത്തിലാക്കി ഭഗവാന്റെ പാത്രം കഴുകി മാറ്റിയതിന് ശേഷമേ നമ്മൾ ഭക്ഷണം കഴിക്കാവൂ എന്നാണ്. പാത്രത്തിൽ നിന്ന് മാറ്റി പാത്രം കഴുകി മാറ്റി വെച്ചിട്ട് ഭക്ഷണം കഴിക്കാവൂ. ഇവിടെ പക്ഷെ ക്ഷേത്രത്തിലത് അതേ തളികയിൽ നിന്നെടുത്ത് ഭക്ഷിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ചരണാമൃതം, ഭഗവാന് കുളിപ്പിക്കുന്നതും അല്ലെ അഭിഷേകം ചെയ്യുന്ന ജലം ശേഖരിച്ച് അതിഥികൾക്ക് നൽകുന്നു. അതാണ് നമ്മൾ ഒരു തുള്ളിയും താഴെ വീഴരുത്, നമ്മൾ ചവിട്ടരുത് എന്നൊക്കെ പറയും. ഈ ചരണാമൃതം ചവിട്ടുന്നത് പാപമാണെന്നാണ് പറയുന്നത്. നമുക്ക് അനുഗ്രഹം കിട്ടുന്നതിനേക്കാൾ ഇരട്ടി പാപകർമ്മമായിട്ട് മാറും ചരണാമൃതം എല്ലാം നമ്മള് ചവിട്ടിയാല്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചവിട്ടാതെ സൂക്ഷിക്കണമെന്നാണ്. ചരണ അമൃതം അല്ലെ. ചരണാമൃതം എന്ന് പറയുമ്പോൾ ചരണം, പാദം ഒക്കെ കഴുകിയ അല്ലെങ്കിൽ അഭിഷേകം ചെയ്ത. അപ്പൊ നമ്മള് അഭിഷേകം ക്ഷേത്രത്തിൽ പോകുമ്പോ ഒരു ഓവിക്കൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന കാണാം അല്ലെ. അതെടുക്കരുതെന്ന് പറയും. അകത്ത് നിന്ന് നമുക്ക് തരും അല്ലെ, മാറ്റി വെച്ചിട്ടുണ്ടാകും. ചരണാമൃതം മാറ്റി വെച്ചിട്ടുണ്ടാകും. അതിൽ നിന്ന് നമുക്ക് എടുത്ത് നമുക്ക് തളിക്കാനും കുടിക്കാനും ഒക്കെ എടുക്കാമെന്നാണ്. അടുത്ത് മൂർത്തിക്ക് അർപ്പിച്ച പൂക്കളും കാഴ്ചകളും. ഹരേ കൃഷ്ണ. 9 മൂർത്തിക്ക് അർപ്പിച്ച പൂക്കളും വാസനദ്രവ്യങ്ങളും മണക്കണം. 20 മൂർത്തിയുടെ പാദപത്മങ്ങൾ തൊട്ട് തലയിൽ വെക്കണം. 21 തികഞ്ഞ ഭക്തിയോടെ മൂർത്തിയെ ദർശിക്കണം. 22 അതത് സമയങ്ങളിൽ ആരതി ഒഴിയണം. 23 ഭഗവത് കഥയും ഭഗവാന്റെ ലീലാവിലാസങ്ങളും ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ നിന്നും വായിച്ചു കേൾക്കണം. അപ്പൊ ഇവിടെ പൂക്കൾ നമ്മൾ തലയെ വെക്കുകയും മണപ്പിക്കുകയൊക്കെ ചെയ്യും അല്ലേ. നമ്മുടെ പ്രതിഷ്ഠയിൽ ചാർത്തിയത് അല്ലേ. വാസനദ്രവ്യങ്ങൾ എന്ന് പറയുമ്പോൾ അത് പനിനീര് വരും. പിന്നെ നമ്മള് നരസിംഹമൂർത്തിക്ക് നരസിംഹ ഓയിലുണ്ട്. അതൊരു പ്രത്യേക ഓയിലാണ്. ആ ഓയില് തുണിയിലോ അല്ലെങ്കിൽ ഏതിലാണ് പഞ്ഞിയിലോ എടുത്തിട്ടാണ് അത് ആരതി അവിടെ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അത് എല്ലാവർക്കും മണപ്പിക്കാൻ തരും. അപ്പം വാസനദ്രവ്യങ്ങൾ നരസിംഹമൂർത്തിക്ക് അർപ്പിക്കുന്ന നരസിംഹ ഓയിലും അതേപോലുള്ള മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അവയും എല്ലാം നമ്മൾ മണപ്പിക്കണമെന്നാണ്. അപ്പൊ അത് ഭഗവാന്റെ പ്രസാദമായിട്ടാണ് വരുന്നത് അല്ലെ. അർപ്പിച്ച പൂക്കളും ഈ വാസനദ്രവ്യങ്ങളും. പിന്നെ പാദപത്മങ്ങൾ തൊട്ട് തലയിൽ വെക്കണം. അതൊക്കെ എല്ലായിടത്തും നടക്കത്തില്ല, പറ്റുന്നിടത്ത് അല്ലേ. ചിലയിടത്ത് നമുക്ക് തൊടാനായിട്ട് പറ്റും, ചിലയിടത്തൊന്നും പറ്റത്തില്ല. പറ്റുകയാണെങ്കിൽ അത് ചെയ്യുക. പിന്നെ തികഞ്ഞ ഭക്തിയോടെ മൂർത്തിയെ ദർശിക്കണം. അപ്പൊ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കണം അല്ലെ.
അപ്പോ നമ്മൾ ക്ഷേത്രത്തിൽ പോയാൽ നമുക്ക് ഭൗതിക ചിന്തകളൊന്നും ഇല്ലാതെ നമ്മൾ ഭഗവാനെ കാണുകയും പ്രാർത്ഥന അർപ്പിക്കുകയും ഒക്കെ ചെയ്യണം എന്നാണ് ഇവിടെ പറഞ്ഞത്. തികഞ്ഞ ഭക്തിയോടെ. അപ്പൊ നമ്മള് ചിന്ത മനസ്സ് വ്യാകുലപ്പെട്ടായിരിക്കരുത് ഭഗവാനെ ദർശിക്കേണ്ടത്. അതാത് സമയങ്ങളിൽ ആരതി ഒഴിയണം. നമ്മുടെ വീട്ടിലാണെങ്കിൽ ചെയ്യേണ്ട കാര്യം കൂടെയാണത്. ഭഗവത് കഥകളും ഭഗവാന്റെ ലീലാവിലാസങ്ങളും ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചു കേൾക്കണം. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള കീർത്തനങ്ങൾ ശ്രവണം അല്ലെ, ശ്രവണം ഇവിടെ പ്രധാനമായിട്ട് വരുന്നു. അതുകൊണ്ട് അതെല്ലാം കേൾക്കുക എന്നാണ്. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. പ്രതിഷ്ഠാമൂർത്തിയെ സദാ സ്മരിക്കണം, മൂർത്തിയെ ധ്യാനിക്കണം, എന്തെങ്കിലും സന്നദ്ധ സേവനം നടത്തണം, ഭഗവാനെ സുഹൃത്തായി കണക്കാക്കണം, സർവവും ഭഗവാന് സമർപ്പിക്കണം, പ്രിയങ്കര വസ്തുക്കൾ ഭഗവാന് അർപ്പിക്കണം, കൃഷ്ണന് വേണ്ടി എന്തും സഹിക്കാനും എത്ര കഷ്ടപ്പെടാനും തയ്യാറാകണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പ്രതിഷ്ഠാമൂർത്തിയെ സ്മരിക്കണം. നമ്മൾ ശ്രവണം കീർത്തനമൊക്കെ വരുമ്പോ ഭഗവാൻ സ്മരണ ഉണ്ടാവും അല്ലെ. മെഡിറ്റേഷൻ അല്ലെ, ധ്യാനിക്കുക എന്ന് വെച്ചാൽ മെഡിറ്റേറ്റ് ചെയ്യുക. പിന്നെ ഏതാണ്, എന്തെങ്കിലും സേവനം നടത്തുക. ഇപ്പൊ ക്ഷേത്രത്തിൽ പോകുമ്പോ ഭഗവാന് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ കാണും. പിന്നെ ഏതാണ്, എന്തെങ്കിലും ചെറിയ ഡ്രസ്സുകൾ കാണും കഴുകാനായിട്ട്. പൂ കെട്ടി കൊടുക്കാം അല്ലെ, അവിടെയൊക്കെ വൃത്തിയാക്കാം, തൂത്ത് തുടക്കുകയൊക്കെ ചെയ്യാം ടെമ്പിള്. അപ്പൊ നമ്മളെ സാധാരണ ടെമ്പിളില് നമ്മളെ ഇതൊന്നും അനുവദിക്കത്തില്ല. അവിടെ അതിന് പ്രത്യേകിച്ച് ആള് കാണും അല്ലെ. പക്ഷെ നമ്മള് ഇസ്കോൺ ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാം. അപ്പൊ അവിടെ ഇങ്ങനെ പ്രത്യേകിച്ച് ആളൊന്നും വെക്കത്തില്ല. ഒരുപാട് നിയന്ത്രണങ്ങളും ഇല്ല. നമ്മൾ വൃത്തിയുണ്ട്, ശരീരശുദ്ധിയും മാനസിക ശുദ്ധിയും ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ എല്ലാം സേവനം നടത്താം. ഭഗവാന്റെ പൂജ സാമഗ്രികൾ കഴുകി തുടച്ചു കൊടുക്കാം. പിന്നെ അവിടെ തന്നെ ചെറിയ ചെറിയ തുണികളൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും പൂജയ്ക്ക്. അതൊക്കെ നമുക്ക് കഴുകി വിരിക്കാം അല്ലെ. പിന്നെ അവിടെ തൂത്ത് തുടച്ചൊക്കെ കൊടുക്കാം. അങ്ങനെ കുറെ സേവകള്. പൂ കെട്ടാം. ഒരുപാട് അവിടെ ഒന്നും വാങ്ങിക്കുന്ന ഹാരമൊന്നും അല്ല ഇസ്കോൺ ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്നത്. എല്ലാം അവിടുത്തെ ഭക്തര് കെട്ടി ഉണ്ടാക്കുന്നതാണ്. മാലയെല്ലാം ഒന്നും വാങ്ങിക്കുന്നതല്ല, എല്ലാം അല്ലാതെ ഭക്തര് ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനെ നമുക്ക് ഒരുപാട് സേവ അവിടെ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ സുഹൃത്തായിട്ട് ഭഗവാനെ കണക്കാക്കണം. അപ്പൊ നമുക്ക് സ്നേഹത്തോടെ ഒരു സുഹൃത്തിനോടെന്ന പോലെ നമുക്ക് ഭഗവാനോട് പറയേണ്ട കാര്യങ്ങളൊക്കെ പറയാം അല്ലെ. ആ തരത്തിൽ നമുക്ക് സേവയും ചെയ്യാം എന്നാണ്. ഭഗവാനെല്ലാം സമർപ്പിക്കണം എന്ന് വെച്ചാൽ നമ്മള് സമർപ്പിത മനസ്സോടു കൂടിയാണ് ഭഗവാനെ സേവിക്കേണ്ടത്. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഭഗവാന് സമർപ്പിക്കണം. നമ്മൾ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടാക്കി കൊണ്ടുപോയി ഭഗവാന് സമർപ്പിക്കാം. മറ്റു ക്ഷേത്രങ്ങളിൽ ഇതൊന്നും പറ്റത്തില്ല. അതേസമയം ഇസ്കോണില് നമുക്ക് സാധനങ്ങൾ ഉണ്ടാക്കി അവിടെ കൊടുത്താൽ ഭഗവാൻ അത് സമർപ്പിക്കാം. മറ്റു ക്ഷേത്രങ്ങളിൽ നമ്മൾ സാധാരണ ട്രഡീഷണൽ ക്ഷേത്രങ്ങളിലൊന്നും അത് അനുവദിക്കത്തില്ല. ഇസ്കോണിൽ പക്ഷെ അത് ചെയ്യാം. പിന്നെ കൃഷ്ണന് വേണ്ടി എന്ത് സഹിക്കാനും എത്ര കഷ്ടപ്പെടാനും ഇന്നലെ നമ്മൾ പറഞ്ഞു അല്ലെ. നമുക്ക് ഇഷ്ടമില്ലാത്തത് ഭഗവാൻ ഇഷ്ടമുണ്ടെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ട് ചെയ്യുക. ഭഗവാൻ ഇഷ്ടമില്ലാത്തത് നമുക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അത് വേണ്ടെന്ന് വെക്കുക അല്ലെ. ഇന്നലെ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ അതേപോലെ എന്ത് ത്യാഗം സഹിക്കാനും നമ്മൾ തയ്യാറായിരിക്കണം. ഹരേ കൃഷ്ണ. എല്ലാ അവസ്ഥയിലും സമർപ്പിതാത്മാവായിരിക്കണം. തുളസി ചെടിക്ക് വെള്ളമൊഴിക്കണം. ശ്രീമദ് ഭാഗവതം പോലെയുള്ള ഗ്രന്ഥങ്ങൾ മുടങ്ങാതെ പാരായണം ചെയ്യണം. മധുര, ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ പാർക്കണം. വൈഷ്ണവർക്ക് ആവശ്യമായ സേവനങ്ങൾ ചെയ്തു കൊടുക്കണം. ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് വേണം ഭക്തിയുത സേവനം ക്രമീകരിക്കാൻ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എല്ലാ അവസ്ഥയിലും നമ്മൾ സമർപ്പിത ആത്മാവായിരിക്കണം. നേരത്തെ പറഞ്ഞതിനെ കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുന്നതേ ഉള്ളൂ അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ത്യാഗം സഹിക്കാനും നമ്മൾ തയ്യാറായിരിക്കണം എന്നാണ്. പിന്നെ തുളസി ചെടി, നല്ല ആൽമരം എല്ലൊക്കെ പറഞ്ഞല്ലേ. അപ്പൊ തുളസി ചെടിക്ക് വെള്ളമൊഴിക്കണം. ഭക്തയായതുകൊണ്ട് നമ്മൾ തുളസി ആരതിയൊക്കെ ചെയ്യുന്ന കണ്ടില്ലേ. അപ്പൊ തുളസി ചെടിക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് അതിനെ വളർത്തണം. ഒരു വീട്ടിൽ കൃഷ്ണ ഭക്തരുടെ വീട്ടിലൊക്കെ തുളസി ചെടി ഉണ്ടാകണമെന്നാണ്. പിന്നെ ശ്രീമദ് ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ മുടങ്ങാതെ പാരായണം ചെയ്യണം.
എല്ലാവരും ചെയ്യുന്നുണ്ടെന്ന് ഇപ്പൊ വിചാരിക്കുന്നു. എല്ലാവരും ഭാഗവതം ക്ലാസ്സിലൊക്കെ കയറുകയല്ലേ. അപ്പൊ വീട്ടിൽ ബുക്ക് ഇല്ലെങ്കിൽ ഏതാണ് നമ്മള് പഠിക്കാൻ ഇട്ട് പറ്റും തരുന്നുണ്ട്. ഭാഗവതം ക്ലാസ്സിൽ വായിക്കുമ്പോൾ. ഭാഗവതത്തെ ഇട്ട് തരുന്നുണ്ട് വാട്സപ്പ് ഗ്രൂപ്പില്. അപ്പൊ അതൊക്കെ എടുത്ത് വെച്ച് വായിക്കുക. പിന്നെ പിന്നെ നമുക്ക് ഭഗവത്ഗീത നമ്മുടെ കയ്യിലുണ്ടല്ലോ. ഹരികൃഷ്ണ. മധുര ദ്വാരക വൃന്ദാവനം പുണ്യഭൂമിയില് പാർക്കണം. ഹരികൃഷ്ണ. അപ്പൊ എന്താണ് നമ്മൾ എന്താണ് ധാമത്തില് അല്ലെ, ധാമത്തില് നമ്മള് താമസിക്കണമെന്ന് 1-2 ദിവസമെങ്കിലും അവിടെ പോയി സേവയൊക്കെ ചെയ്തിട്ട് നമുക്ക് വരാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ അവിടെ എല്ലാ സജ്ജീകരണങ്ങളും കാണും. നമുക്ക് അവിടെ പിന്നെ പ്രസാദം എല്ലാ സമയം പ്രസാദവും ഒക്കെ കിട്ടാം. അപ്പൊ അത് കാരണം നമുക്ക് ആ പ്രശ്നം വരുന്നില്ല. അപ്പൊ അവിടെ അടുത്ത് തന്നെ താമസിക്കാനും ഒക്കെ സൗകര്യങ്ങളുണ്ട്. അടുത്ത് പറയുന്നത് എന്താ, വൈഷ്ണവർക്ക് ആവശ്യമായ സേവനങ്ങൾ ചെയ്തു കൊടുക്കണം. ഇപ്പൊ നമ്മളെ നാട്ടിലോ എവിടെയെങ്കിലും ആരെങ്കിലും വന്നാല്, വൈഷ്ണവര് വന്നാല് അവരെ നമ്മൾ എന്ത് അതിഥികളായിട്ട് സ്വീകരിക്കുക. അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഏർപ്പാടുകൾ താമസിക്കാനോ പൂജകൾ ചെയ്യാനുണ്ടെങ്കിൽ അതിനോ, അല്ലെങ്കിൽ അവർ ചിലപ്പോൾ പ്രീച്ചിങ്ങിനായിരിക്കും വന്നിരിക്കുന്നത് അല്ലേ, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിരിക്കും, അല്ലെങ്കിൽ ബുക്ക് ഭഗവത്ഗീത തുടങ്ങിയ ബുക്കുകൾ ശ്രീല പ്രഭുപാദരുടെ ബുക്കുകളെല്ലാം വിൽക്കാനായിരിക്കും വന്നിരിക്കുന്നത്. അപ്പൊ വിൽക്കുന്നത് അതുവഴിയാണ് ക്ഷേത്രത്തിന്റെ ഒരു വരുമാനം എന്ന് പറയുന്ന ബുക്ക് വിൽപ്പനയിലൂടെയാണ്. അപ്പൊ ബുക്ക് വിറ്റു കൊടുക്കാനായിട്ട് നമ്മൾ വേണ്ട സഹകരണം ചെയ്യുക. അപ്പൊ അങ്ങനെയുള്ള വൈഷ്ണവരെ എല്ലാ തരത്തിലും നമുക്ക് സഹായിക്കുന്ന തരത്തിലല്ല അവരെ സഹായിക്കുക. അവര് എന്ത് പർപ്പസിനാണോ വന്നത് അതൊക്കെ ചെയ്യാനായിട്ട് അവരുടെ കൂടെ നമ്മൾ നിൽക്കുക. പിന്നെ ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് വേണം ഭക്തിയുടെ സേവനം ചെയ്യാനെന്നാണ് പറയുന്നത്. ഉദാഹരണമായിട്ട് നമ്മളിപ്പോ ഉദ്യോഗസ്ഥരാണ്, നമുക്ക് എപ്പോഴും സമയം കിട്ടിയെന്ന് വരത്തില്ല. അപ്പൊ നമ്മുടെ സമയം അനുസരിച്ച് ചെയ്യുക. പിന്നെ ചിലർക്കാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ കാണത്തില്ല. അപ്പൊ അവർക്ക് എന്തെങ്കിലും ജോലിക്ക് പോവുകയോ അങ്ങനെയൊക്കെ വേണ്ടി വരും. അപ്പൊ അതിനനുസരിച്ച് സന്ദർഭമൊക്കെ അനുസരിച്ച് ചെയ്യുക. ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ അതനുസരിച്ച്. അപ്പൊ എന്താണെങ്കിലും നമ്മൾ എന്താണ് ഓരോരുത്തരുടെയും കഴിവ്, നമ്മൾ ആരെയും പ്രകടിപ്പിക്കാനല്ല ചെയ്യുന്നതല്ലേ, നമ്മുടെ ഉള്ളിലാണ് ഭക്തി. അപ്പൊ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ചെയ്തില്ല എന്ന് വെച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ഉറപ്പായിട്ട് ചെയ്യണം. അപ്പൊ നമ്മൾ ഇവിടെ തന്നെ ചൊല്ലിയിടുന്നുണ്ട്. അറിഞ്ഞുവിടാത്തവർക്ക് കേട്ട് പഠിക്കാനായിട്ട് ചൊല്ലിയിട്ട് കൊടുക്കുന്നു. അത് കേട്ട് പഠിച്ചിട്ട് അവര് തിരിച്ചു ചൊല്ലുന്നു. അപ്പൊ അത് നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നു. അതൊക്കെ വലിയ ഒരു സേവയായിട്ടാണ് വരുന്നത്. ഹരികൃഷ്ണ. അപ്പോഴ് എന്ന് വെച്ചാൽ മറ്റുള്ളവർക്കും ഭഗവത്ഗീത വായിക്കാനായിട്ട് നമ്മള് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സേവ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അത് നമുക്ക് വായിക്കാൻ അറിയാമെങ്കിൽ നമ്മളത് ചെയ്യണം. മറ്റുള്ളവരെയും കൂടെ നമ്മുടെ ലെവലിലോട്ട് കൊണ്ടുവരാനായിട്ട് നമുക്കപ്പോൾ സാധിക്കും. അത് ഒരു വലിയ സേവയായിട്ട് കണക്കാക്കുകയാണ്. കാരണം ഭഗവാന്റെ വാണി നമ്മൾ പ്രചരിപ്പിക്കുകയാണ് അതിലൂടെ അല്ലേ. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യുക. അതുപോലെ തന്നെ അഡ്മിനായിട്ട് ഇരിക്കുക. മറ്റുള്ളവരെ പിന്നെ പുതിയ കോഴ്സുകൾ വരുമ്പോൾ അതിൽ ചേർക്കുക. അറിയാവുന്ന കാര്യങ്ങൾ ശരിയായിട്ട് ഉറപ്പുണ്ടോ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ നമ്മൾ അയൽവാസികൾക്കോ ബന്ധുക്കൾക്കോ പിന്നെ വീട്ടിലുള്ളവർക്കോ ഒക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന തരത്തിലൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെയൊക്കെ ഇതിലോട്ട് കൊണ്ടുവരാം. അപ്പൊ അതെല്ലാം ചെയ്യണമെന്നാണ്. ഹരേ കൃഷ്ണ. അടുത്ത വായിച്ചുള്ളൂ. ഹരേ കൃഷ്ണ. ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് വേണം ഭക്തിയുത സേവനം ക്രമീകരിക്കാൻ. കാർത്തിക മാസത്തിൽ വിശേഷാൽ സേവനങ്ങൾ നടത്തണം. 39 ജന്മാഷ്ടമി നാളിൽ വിശേഷാൽ പൂജകളും വ്രതങ്ങളും വേണം. 40 തികഞ്ഞ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി വേണം എല്ലാ സേവനങ്ങളും നടത്താൻ. 41 ഭക്തന്മാരുടെ മുമ്പിൽ ഭാഗവതം വായിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തണം. അന്യരുടെ മുൻപിൽ വായിക്കരുത്. അപ്പൊ ഇവിടെ പറയുന്നത് നമ്മൾ പറഞ്ഞതാണ്, ഓരോരുത്തരുടെയും കഴിവനുസരിച്ചിട്ട് വേണം ഭക്തിയുത സേവനം ക്രമീകരിക്കുക. ഇപ്പൊ നമുക്ക് ഒരുപാട് കാശുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ക്ഷേത്രത്തിൽ സംഭാവന കൊടുക്കാം അല്ലെ. അല്ലെങ്കിൽ നമ്മുടെ വീട്ടില് എന്തെങ്കിലും പൂക്കളോ അങ്ങനെയൊക്കെയുള്ള ഫ്രൂട്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ, ഇപ്പൊ പഴം അങ്ങനെയൊക്കെയുള്ള നമ്മുടെ വീട്ടിൽ കാണും. പല പല പൂക്കളും ഒക്കെ കാണും അല്ലെ. ഇപ്പൊ കൃഷിയൊക്കെ ഉള്ളവരുടെ വീട്ടിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണും. അപ്പൊ അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ക്ഷേത്രത്തിൽ കൊണ്ടു കൊടുക്കാം അല്ലെ.
അപ്പൊ അങ്ങനെ പലതരത്തിൽ ഏത് തരത്തിലാണോ നമുക്ക് സേവനം ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ ആ തരത്തിലുള്ള സേവനം ചെയ്യുക. അതിൽ ഒരുപാട് കൊടുക്കണം എന്നല്ല, നമ്മുടെ കഴിവനുസരിച്ച് കൊടുക്കുക എന്നാണ്. അപ്പൊ അത് ഇപ്പൊ നമുക്ക് മാസം തോറും ഇപ്പൊ 500 രൂപ ചിലർ കൊടുക്കുന്നില്ലേ, അപ്പൊ അവരുടെ വരവനുസരിച്ച് അവർ കൊടുക്കണം. ഇല്ലാത്തവർക്ക് കൊടുക്കാൻ പറ്റാത്തവരുണ്ട്. പക്ഷെ ഉണ്ടായിട്ട് കൊടുക്കാതിരിക്കുന്നത് ദോഷമാവും. പക്ഷെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് അതിലൊരു 500 രൂപ കൊടുക്കുന്നത് കൊണ്ട് ദോഷമില്ല. അതുകൊണ്ട് നമുക്ക് പുണ്യമാണ് കിട്ടുക. ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾക്ക്, അന്നദാനം തുടങ്ങിയവയ്ക്ക് വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ കാർത്തിക മാസം എന്ന് പറയുന്നത് ഒരുപാട് വിശേഷങ്ങൾ വരുന്ന മാസമാണ് അല്ലെ. ദാമോദര ലീല ഒക്കെ നടന്ന മാസങ്ങളാണ് കാർത്തിക മാസം. അപ്പൊ ആ വിശേഷ ദിവസങ്ങളില് നമ്മൾ അതിനനുസരിച്ച് നമ്മൾ അതൊക്കെ ആഘോഷിക്കണം അല്ലെ. ഓരോ ആഘോഷവും നമ്മൾ ചെയ്യണമെന്നാണ് പറയുന്നത്. ഇന്നിപ്പോ ജിലൻ യാത്ര തുടങ്ങിയെന്ന് പറഞ്ഞു. ശ്രീ രാധാറാണിയും കൃഷ്ണനെ ഊഞ്ഞാലാടുന്ന അല്ലെ. അതെ. അപ്പൊ ചിലരുടെ വീട്ടിലൊക്കെ അതിന്റെ ചിത്രം ഉണ്ടായിരിക്കും, പിന്നെ ഊഞ്ഞാലാടുന്ന ചിത്രമൊക്കെ. അപ്പൊ അതിന് നമ്മൾക്ക് സേവ ചെയ്യാവുന്നതാണ്. എന്താണ്, അതിന് ആരതിയൊക്കെ ഒഴിയാം, അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ രാധാകൃഷ്ണൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വെക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി വെക്കാം. അങ്ങനെ അപ്പൊ എല്ലാം വിശേഷം. അപ്പൊ കാർത്തിക മാസത്തിന് വരുന്ന വിശേഷങ്ങളും അല്ലാതെ എല്ലാ മാസത്തിലും വരുന്ന വിശേഷങ്ങളും നമുക്ക് ആഘോഷിക്കാം. കാർത്തിക നമ്മുടെ നാട്ടിൽ ആഘോഷിക്കുന്നതാണ് അല്ലെ. ജന്മാഷ്ടമി അടുത്തുള്ള ജന്മാഷ്ടമിക്കും വിശേഷ പൂജകളും വ്രതങ്ങളും നടത്താം. കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ അണിയിച്ചൊരുക്കി രാധയും കൃഷ്ണനും ഒക്കെ ആക്കുന്നുണ്ടല്ലേ. അപ്പൊ വീട്ടിലും പ്രസാദമൊക്കെ ഉണ്ടാക്കി ഭഗവാന് സ്വീറ്റ്സ് ഒക്കെ ഉണ്ടാക്കി വെക്കാം. പൂജ നടത്താം. പൂക്കളൊക്കെ തുളസിമാലയൊക്കെ കെട്ടി ഭഗവാൻ ഇടാം. അല്ലെ മറ്റു പൂക്കളും കെട്ടി. വനമാല ഭഗവാൻ ഏറ്റവും ഇഷ്ടമാണ്. പല പല തരത്തിലുള്ള പൂക്കൾ കൊണ്ടുള്ള മാലയാണ് വനമാല. അപ്പൊ അത് നമുക്ക് കെട്ടി പടത്തിൽ ചാർത്താം. അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ഇതെല്ലാം എന്താണ്, തികഞ്ഞ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി വേണം ചെയ്യാനെന്നുള്ള വൃത്തിയും വേണം. അപ്പം വൃത്തി, ശ്രദ്ധ, ഭക്തി ഇതാണ് പ്രധാനമായിട്ട് വേണ്ടത്. അപ്പൊ എന്ത് ചെയ്താലും ഈ 3 കാര്യങ്ങൾ വേണം. ഭക്തന്മാരുടെ മുമ്പിൽ ഭാഗവതം വായിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തണം. അപ്പൊ നമ്മള് മറ്റുള്ളവരെ ഭാഗവതം വായിച്ച് കേൾപ്പിക്കുന്നതാണ് അല്ലെ. ഭക്തന്മാരുടെ ആയിരിക്കണം. ഭക്തരല്ലാത്തവരുടെ മുന്നിൽ വായിക്കരുത്. അവർ ക്രിട്ടിസൈസ് ചെയ്യല്ലേ, പറഞ്ഞിരിക്കുന്ന എല്ലാം വെറുതെ ആണ് എന്നൊക്കെയുള്ള ക്രിറ്റിസിസം ആയിരിക്കും അവർ ചെയ്യുക. അതുകൊണ്ട് അവരുടെ മുന്നിൽ വായിക്കരുത്. അപ്പൊ നമുക്കൊരു നെഗറ്റീവ് എനർജി ആയിരിക്കും ക്രിയേറ്റ് ചെയ്യുന്നത് അല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഭക്തരുടെ മുന്നിൽ വായിക്കുമ്പോൾ അവർക്കും കേൾക്കാം, നമുക്കും കൂടുതൽ കേട്ട് മനസ്സിലാക്കാൻ നമുക്ക് കൂടുതൽ ഭക്തിയും ജ്ഞാനവും ഉണ്ടാകും, ഭക്തിയും ഉണ്ടാകും. അടുത്ത വായിച്ചോളൂ. ഹരേ കൃഷ്ണ. 42. ഭക്തി മാർഗത്തിൽ തന്നേക്കാൾ പുരോഗമിച്ചിട്ടുള്ളവരുമായി സംസർഗമുണ്ടാകണം. 43. ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിടണം. 44. മധുരാപാന്തങ്ങളിൽ കഴിഞ്ഞുകൂടണം. ഇങ്ങനെ ഇത് കഴിഞ്ഞിട്ട് അവിടെ പോവാം. അപ്പൊ ഭക്തി മാർഗത്തിൽ ഉത്തമ ഭക്തരുമായിട്ട് അല്ലെ. ഇപ്പൊ ഒരു കനിഷ്ഠ അധികാരിയാണെങ്കിൽ മധ്യമ അധികാരിയോ അല്ലെങ്കിൽ ഉത്തമ അധികാരിയുമായിട്ട് ബന്ധം സ്ഥാപിക്കണം. അപ്പൊ അവരോടുള്ള ബന്ധം സ്ഥാപിക്കുമ്പോൾ അവരിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഉത്തമ അധികാരിയിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും ഭഗവാന്റെ കാര്യങ്ങളും പിന്നെ എങ്ങനെ നമ്മൾ പെരുമാറണം, ഭക്തിയുടെ സേവനം ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം, എന്തൊക്കെ പാടില്ല എന്നൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം ആര് പറഞ്ഞു തരും? പ്രത്യേകിച്ച് ഉത്തമ അധികാരിക്ക് നല്ല അറിവുണ്ടായിരിക്കും. ആ അറിവ് നമുക്ക് പകർന്നു കിട്ടും. അപ്പൊ നമുക്ക് ഭക്തിയിൽ പുരോഗമിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഏതാണ്, നാമങ്ങൾ ഉരുവിടണം അല്ലെ. നമ്മൾ അതിനാണ് നാമജപം അല്ലെ. അപ്പൊ നാമജപത്തിലൂടെയാണ് നമ്മൾ ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിടുന്നത്. പിന്നെ മധുര പ്രാന്തങ്ങളിൽ കഴിഞ്ഞുകൂടണം. പ്രാന്തപ്രദേശം മധുര അല്ലെങ്കിൽ മധുരയുടെ ചുറ്റുവട്ടമുള്ള എന്നുവെച്ചാൽ ധാമങ്ങളിൽ അല്ലെ, തീർത്ഥപ്രദേശങ്ങൾ പ്രധാനപ്പെട്ട ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട. മധുര ഭഗവാന്റെ ജന്മസ്ഥലമാണ് അല്ലെ. ഇപ്പൊ വൃന്ദാവനത്തിലോ അല്ലെങ്കിൽ മായാപൂരോ അല്ലെങ്കിൽ മധുരയിലോ അല്ലെങ്കിൽ ജഗന്നാഥപുരി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കുറച്ച് ദിവസമെങ്കിലും അവിടെ താമസിക്കുന്നെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അപ്പൊ എല്ലാ ദിവസവും നമുക്ക് ക്ഷേത്രത്തിൽ പോയി ആരതിയെല്ലാം പങ്കെടുക്കാനും സേവ ചെയ്യാനും ഒക്കെ സാധിക്കും. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇങ്ങനെ നിയാമക തത്വങ്ങൾ 64
നേരത്തെ പറഞ്ഞതുപോലെ ആദ്യത്തെ 10 പരമപ്രധാനമാണ്. അത് കഴിഞ്ഞ് പിന്നത്തെ 10, തുടർന്ന് ഇപ്പോൾ പറഞ്ഞ 44 ഒട്ടാകെ 64. ഈ 64-ൽ 5 മൂർത്യാരാധന, ഭാഗവത ശ്രവണം, ഭക്തജന സംസർഗം, സങ്കീർത്തനം, മധുരാവാസം എന്നിവ സർവാധിക പ്രാധാന്യം വഹിക്കുന്നു. പറഞ്ഞല്ലോ ലാസ്റ്റ് 44 5 പ്രധാനമെന്ന് പറഞ്ഞു അല്ലേ? ആ 5 നമുക്ക് ഓർക്കാൻ എളുപ്പം. ശ്രവണം, പിന്നെ ഏതാണ്? കീർത്തനം, സങ്കീർത്തനം അല്ലെ? ശ്രവണം, കീർത്തനം, പിന്നെ ഏതാ വരുന്നത്? ആരാധന അല്ലെ? ആരാധന, ശ്രവണം, കീർത്തനം, ആരാധന. പിന്നെ വരുന്നത് ഭക്തജന സത്സംഗം അല്ലെ? സത്സംഗവും പിന്നെ ഏതാണ്? മധുരാവാസം എന്ന് പറഞ്ഞാൽ ധാമവാസം അല്ലെ? മധുര പോലെയുള്ള എല്ലായിടത്തും നമുക്ക് താമസിക്കാം. അപ്പൊ ധാമത്തില് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട തീർത്ഥസ്ഥലങ്ങളിൽ താമസിച്ച് സേവനം ചെയ്യുന്നതാണ്. അപ്പൊ ശ്രവണം, സങ്കീർത്തനം, പിന്നെ ഏതാണ്? മൂർത്തി ആരാധന. ആരാധന നമുക്കറിയാം അല്ലെ? ബന്ധനം, പിന്നെ അല്ല നമ്മളെ ശ്രവണം, കീർത്തനം, സേവനം, അർച്ചനം അല്ലെ? അർച്ചനമാണ് ഈ മൂർത്തി ആരാധന എന്ന് പറയുന്നത്. അർച്ചനമാണ്, അർച്ചനയാണ്. അപ്പൊ ശ്രവണം, സങ്കീർത്തനം, ശ്രവണം, കീർത്തനം എന്നുള്ളത് സങ്കീർത്തനം, പിന്നെ ഏതാണ്? അർച്ചനം, മൂർത്തി ആരാധന, മൂർത്തി ആരാധന. പിന്നെ വരുന്ന 2 ഏതാണ്? സത്സംഗവും പിന്നെ ധാമവാസം അല്ലെ? ധാമവാസം, മധുരാവാസം അല്ലെ? ധാമവാസം. അപ്പൊ ഈ 5 ഓർക്കാൻ എളുപ്പമാണ് അല്ലെ? ശ്രവണം, സങ്കീർത്തനം, പിന്നെ അർച്ചനം അല്ലെ? മൂർത്തി ആരാധന. അർച്ചനമാണ് മൂർത്തി ആരാധന. പിന്നെ വരുന്ന സത്സംഗം, ധാമവാസം. ഈ 5 ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. 44-ല് 5 പ്രധാനപ്പെട്ടതാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇവിടെ ഈ പടം കാണിച്ചിരിക്കുന്നുണ്ട്. കൃഷ്ണൻ ദ്വാപരയുഗത്തില് ഏത് വർണ്ണത്തിലാ വന്ന? കാർവർണ്ണനായിട്ടാ വന്നിരിക്കുന്നത് അല്ലെ? ഓരോ യുഗത്തില് ഭഗവാന്റെ അവതാരം ഓരോ വർണ്ണങ്ങളിലാണ് എന്നാണ്. അപ്പൊ കൃതയുഗത്തില് വെള്ള നിറമായിരുന്നു, ശ്വേത നിറത്തിലായിരുന്നു. ത്രേതായുഗത്തില് ഏത് നിറമായിരുന്നു? റെഡ് ആയിരുന്നു. മറ്റേ കൃതയുഗത്തില് തപസ്സിനാണ് പ്രാധാന്യമായിരുന്നു അല്ലെ? ത്രേതായുഗത്തിലാണെങ്കിലോ യജ്ഞങ്ങൾക്കായിരുന്നു പ്രാധാന്യം. അത് ഫയർ, തീയല്ലേ? അതുകൊണ്ടാണ് ഫയർ സാക്രിഫൈസ് ഒക്കെ ആയിരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഏത് നിറം? റെഡ് അല്ലെ? ദ്വാപരയുഗത്തില് ബ്ലാക്കിഷ് ആണ് അല്ലെ ഭഗവാൻ നിറം. അപ്പൊ കാർവർണ്ണനായിരുന്നു. കലിയുഗത്തില് ഭഗവാൻ ആരായിട്ട് അവതരിച്ചു? കൽക്കിയായിട്ട് അവതരിക്കാൻ പോകുന്നു. അവതാരം കഴിഞ്ഞിട്ടുണ്ട് ചൈതന്യ മഹാപ്രഭു. ഭഗവാന്റെ തന്നെ അവതാരമല്ലേ ചൈതന്യ മഹാപ്രഭു അല്ലെ? രാധയുടെ ഭാവത്തില് ഭക്തി പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി, നാമസങ്കീർത്തനം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ അവതരിച്ചു. അതെന്താണ്? മഞ്ഞ നിറത്തില, ഗൗരാംഗൻ എന്നാണ് പറയുന്നത്. ഗൗരവർണ്ണമാണ്, ഗൗരാംഗൻ എന്നാണ് പറയുന്നത്. മഞ്ഞ നിറമാണ്. അപ്പൊ ഓരോ യുഗത്തില് ഭഗവാന്റെ അവതാരങ്ങൾക്ക് ഓരോ പ്രത്യേക നിറമുണ്ട്. അപ്പൊ ഇവിടെ ഏതാ? ഡാർക്കാണ് അല്ലെ? ഡാർക്ക് കളറാണ്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപത രൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദർ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഗൗരനിതായ പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാമ